മീനാസ് വേൾഡ്. ഇന്ന് ഞാൻ എത്തിയിരിക്കുന്നത് ചെറുപയറും ചക്കക്കുരുവും കൊണ്ടുള്ള ഒരു പോഷക കൂട്ടായിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റെസിപ്പികളിലേക്ക് കിടക്കാം. ആദ്യം ഒരു കുക്കറിൽ കുതിർത്ത് വെച്ച 200 ഗ്രാം ചെറുപയർ ഇട്ട് കൊടുക്കുക. ശേഷം അതിനൊപ്പം പച്ചമുളകും ചെറിയുള്ളിയും അതുപോലെ 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 2 ടീസ്പൂൺ മുളക് പൊടിയും ചേർത്ത് കൊടുക്കുക. പച്ചമുളക് 2 എണ്ണമാണ്. ചെറിയുള്ളിയും വെളുത്തുള്ളിയും ഒക്കെ ആവശ്യത്തിന് ചേർത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. പിന്നെ ഉപ്പും ആവശ്യത്തിന് ചേർത്ത് കൊടുക്കുക കേട്ടോ. അതുപോലെ ചക്കക്കുരു ആവശ്യത്തിന് ചേർത്ത് കൊടുത്താൽ മതി. 4 ഗ്ലാസ് വെള്ളവും അതിൻ്റെ കൂടെ ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ഇപ്പോൾ എല്ലാ ചേരുവകളും പ്രഷർ കുക്കറിലാക്കി മീഡിയം ഫ്ലെയിമിൽ അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ പുറത്തൊക്കെ നല്ല മഴയാണ്. അപ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കാം, മീഡിയം ഫ്ലെയിമിൽ വെക്കുക കേട്ടോ. ഇപ്പോൾ മുറ്റത്തൊക്കെ നല്ലപോലെ വെള്ളമൊക്കെ കെട്ടിട്ടുണ്ട്. ആ സമയം കൊണ്ട് ഞാൻ നാളത്തേക്കുള്ള അരി അരച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ പ്രഷർ കുക്കറിൽ നമ്മുടെ പോഷകക്കൂട്ട് വെന്ത് വരുന്നുണ്ട്, വിസിലൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ വെന്ത് വന്ന ശേഷം ഞാനിതാ ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ എണ്ണയും കൂടി ഒന്ന് ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. അതുപോലെ നമ്മുടെ ചെറുപയർ വിറ്റാമിൻസൊക്കെ നല്ലപോലെ ഉള്ളതാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് അതിൻ്റെ റെസിപ്പിനെ കുറിച്ച് കമൻറ്റ് ബോക്സിൽ അറിയിക്കുക കേട്ടോ. താങ്ക്